ഭാഗ്യസുപ്ത പുഷ്പാഞ്ജലി, ഭാർഗവൻ തൃക്കേട്ട, മാധവി പൂരിട്ടാതി. അമ്മയുടെ പേരിൽ ഒരെണ്ണം കഴിച്ചോളൂ. നാരായണി അമ്മ, രേവതി നക്ഷത്രം. അയ്യേ, ഇങ്ങനെ ചന്ദനം തൊടുക? ഈ വയസ്സാങ്കാലത്ത് ചന്ദന എങ്ങനെ ഇരുന്നാലും എന്താണ്ടി മോളെ? അമ്മയെ കണ്ട അത്രയ്ക്ക് പ്രായമൊന്നും തോന്നൂല. ചെറുപ്പാ. എന്താ അമ്മായിമ്മയും മരുമോളും തമ്മിലൊരു കിന്നാരം പൊട്ടിച്ചിരി? ഏയ് ഒന്നുമില്ല. ഇവള് പറയാ ഞാൻ ഇപ്പോഴും ചെറുപ്പാണെന്ന്. സംഗതി നേരാണെങ്കിലും തുറന്നു പറയുന്നത് കേക്കാൻ ഒരു സുഖണ്ട്. മരുമോക്ക് ആളും തരമൊക്കെ കണ്ട് നിക്കാൻ അറിയാം. നിന്റെ മോന്റെ കെട്ടോളം എന്താണ്ടി അമ്പലത്തിൽ വരാത്തെ? നീ കൊണ്ടുവരണ്ട. മരുമകളെ ഉടുത്തൊരുക്കി കൊണ്ടുനടന്ന് പ്രദർശിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. വെറുതെ എന്തിനാ നാട്ടുകാരെ കൊണ്ട് അതൊക്കെ പറയിപ്പിക്കുന്നത്? ഉടുത്തൊരുങ്ങിയാ പോലും കാണാൻ കൊള്ളരുതാത്തവരെ കൊണ്ടുവരരുത്. ആളുകൾ അതൊക്കെ പറയും. ഈ എന്റെ മോളെ കാണാൻ ഒരുങ്ങിയില്ലെങ്കിൽ അവൾ ദേവസുന്ദരി, ഒരുങ്ങിയാലോ അപ്സരസ്. വലിയ നടടയ്ക്കും. വേഗം പൊക്കോ. നമ്മൾ ഒന്നിച്ച് വരണതും പോണതും അവൾക്ക് പിടിക്കുന്നില്ല. ഭദ്രകാളി ദേവി, ഇതിന്റെ ഫലം നീ അവൾക്ക് കൊടുത്തേക്കണേ. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. ഈ പാട്ട് പോരെ, അല്ലെങ്കിൽ വേറെ പാട്ട് പാടാടാ. കണ്ണും പൂട്ടി ഉറങ്ങുക നീയൻ കണ്ണേ പൊന്നാര പൊന്നു മകനെ. കണ്ണും പൂട്ടി ഉറങ്ങിയില്ലേ? അച്ഛനെ വിഷമിപ്പിക്കാതെ മോനെ. ആ ദേ അമ്മ വരുന്നു. ഇനി മാമ കൊണ്ടിട്ട് ഉറങ്ങിയാ മതി കേട്ടോ. ദേ വരുന്നു അമ്മയുടെ ചാഞ്ചിക്കട്ട മാടാ. നീ പോയ പിന്നെ ഇവിടെ കരച്ചിലെടുത്തിട്ടില്ല. അതിന് വിശന്നിട്ടായിരിക്കും. കുറച്ച് പാല് തിളപ്പിച്ച് കൊടുക്കായിരുന്നില്ല? അതിന് ഇവിടെ സമ്മതിക്കണ്ടേ? നീ എന്തിനാണ് കൊച്ചിന്റെ സമ്മതം ചോദിക്കാൻ പോയേ? എടി മോളെ, അമ്മയ്ക്ക് വല്ലാത്ത പരവേശം. മോൾ ഇച്ചിരി ചായ വെച്ച് ഞാൻ പോയിട്ട് പശു ഒന്ന് മാറ്റി കേട്ടെ. കൊച്ചിനെ പിടി. എന്താ എടാ നോക്കി നിൽക്കാതെ കൊച്ചു കരയാൻ കണ്ടില്ലേ? എടുക്കടാ. അമ്മേ, കൊച്ചിനെ ഞാനിപ്പോ അതൊന്നും ഇപ്പൊ ആലോചിച്ച പോരാ. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാ. അനുഭവിക്കടാ. പറഞ്ഞാ കേക്കണ്ടേ? അമ്മായിയമ്മ പറഞ്ഞാ പിന്നെ മറുവാക്കില്ലല്ലോ. ഇതുപോലെ ഒരു അമ്മായിമ്മയും മരുമോളിയും ഈ നൂറ്റാണ്ടിന് മഷി ഇട്ട് നോക്കിയാ കാണില്ല. എന്തൊരു സ്നേഹ, എന്തൊരു